നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനം സാധാരണ വീട്ടിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് എടുക്കുമ്പോൾ ഒരു ചെറിയൊരു ഞെരുക്കം അല്ലെങ്കിൽ ഒരു സൗണ്ടൊക്കെ കേൾക്കാൻ സാധ്യത ഉണ്ട്. പലരും അങ്ങനെ കേട്ടിട്ടുണ്ട്. പലർക്കും മനസ്സിലൊരു ഡൗട്ടുണ്ട്, എന്താണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അതിപ്പം സർവീസ് കഴിഞ്ഞൊക്കെ വരുമ്പോഴാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ വാഹനം വീട്ടിൽ കിടക്കുന്ന സമയത്ത് എടുത്തുകൊണ്ട് പോകുമ്പോഴും ഈ സൗണ്ട് കേൾക്കാറുണ്ട്. ഇതിനെക്കുറിച്ചൊരു സബ്സ്ക്രൈബർ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതായത് കമൻറ്റ് ഇങ്ങനെയാണ്, ജസ്റ്റിൻ ജോസഫ് എന്നാണ് സബ്സ്ക്രൈബറിൻ്റെ പേര്. അതിൽ ചോദിച്ചിരിക്കുന്നത്, ഹലോ, കാർ സ്റ്റാർട്ട് ചെയ്തിട്ട് റിവേഴ്സ് എടുക്കുമ്പോൾ ഡിസ്ക് പാഡ് ഓർ സ്ക്വീസിങ് സൗണ്ട് ഉണ്ടാകും, ലൈക്ക് ഒരയുന്നത് പോലെ, ബട്ട് റണ്ണിങ് ആയി സൗണ്ട് ഇല്ല. എന്താണ് റീസൺ? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് നമ്മുടെ വാഹനം വീട്ടിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു ഗ്രൈൻഡിങ് നോയ്സ് പോലെ അല്ലെങ്കിൽ ഒരു സ്ക്വീസിങ് സൗണ്ട്, ഈ പറഞ്ഞ പോലൊരു സൗണ്ട് കേൾക്കുന്നു. ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ വാഹനം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോയച്ചും വരുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് ദൂരം ഓടിക്കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക് അപ്ലൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ ബ്രേക്കിനകത്ത് ചെറിയ രീതിക്ക് പൊടി ഉണ്ടാവും. അതെല്ലാവർക്കും അറിയാമായിരിക്കും ഈ പൊടിയുള്ള കാര്യം. ഈ പൊടി കയറി നമ്മുടെ ബ്രേക്കിൻ്റെ പാഡ്സിൻ്റെ ഇടയ്ക്കും ഡിസ്കിൻ്റെ ഒക്കെ അവിടെ ഇരിക്കും. നമ്മൾ വീട്ടിലോട്ട് കയറുന്ന സമയത്ത് ചെറിയ രീതിക്ക് ഏതെങ്കിലും ഒരു വെള്ളം നനയോ അങ്ങനെ എന്തെങ്കിലും ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ വാഹനം കൊണ്ട് പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അവിടെ ഇരുന്ന് നമ്മൾ രാത്രിയായിരിക്കും കൊണ്ടിടുന്ന, പിറ്റേ ദിവസം രാവിലെ വാഹനം എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞൊക്കെ എടുക്കുന്ന വാഹനം പുറോട്ട് ഇറക്കുന്ന സമയത്ത് ഈ ഒരു പൊടി ഈ വെള്ളവും കൂടെ മിക്സ് ആയി കഴിയുമ്പോൾ കുറച്ച് ഹാർഡായിരിക്കും. ഇങ്ങനെ ഹാർഡായിരിക്കുന്ന സമയത്താണ് ഇത് നമ്മുടെ ബ്രേക്കിൻ്റെ ഡിസ്കിലും ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഡ്രമ്മിലും ഒക്കെ കയറിയിരുന്ന് സൗണ്ട് ഉണ്ടാക്കുന്നതിൻ്റെ കാര്യമല്ല. അത് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് വാഹനം റിവേഴ്സ് എടുത്ത് ഓടുന്ന സമയത്ത് 2 വട്ടം ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സൗണ്ട് വരുന്നതായിരിക്കത്തില്ല. ഇത് വളരെ നോർമലാണ്, കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ സൗണ്ട് മാറുന്നില്ല. അതായത് ഞാൻ ഈ പറയുന്ന പോലെ വാഹനം റോഡിൽ കൂടെ ഓടിച്ച് കുറച്ച് നേരം ഓടിച്ച് ബ്രേക്കിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് ഈ സൗണ്ട് മാറുന്നില്ലെങ്കിൽ അതൊരു കംപ്ലൈൻറ്റ് തന്നെയാണ്. വെച്ചുകൊണ്ടിരിക്കരുത്, എത്രയും പെട്ടെന്ന് കൊണ്ട് കാണിക്കുക. കാരണം ബ്രേക്ക് പാഡ് തീരാറായാലോ അല്ലെങ്കിൽ ബ്രേക്ക് ഷൂവോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ, പൊട്ടലോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കയറി ഇരുന്ന് സൗണ്ട് ഉണ്ടാക്കുന്നതോ ആകാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കൊണ്ടുവന്ന് കാണിച്ച് ക്ലിയർ ആക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഇതുപോലൊരു സൗണ്ട് വരികയാണെങ്കിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം.